ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സെൻറ്റാർ മെക്ടെക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത്, തൃശ്ശൂർ. തൃശ്ശൂരേ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതേ കേട്ടോട്ടാ. കണ്ടാ ബെൽറ്റ് സൗണ്ട്. ഈ ബെൽറ്റ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ലൂസാണ്, അതുപോലെ തന്നെ AC-യുടെ ബെൽറ്റ് മാറാറായിട്ടുണ്ട്. അപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് മാത്രമല്ല, AC-യുടെ ബെൽറ്റ് മാറാറായിട്ടുണ്ട്. അപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് എങ്ങനെ ആൾട്ടോൻ്റെ ടൈറ്റ് ചെയ്യാം, അതുപോലെ തന്നെ AC-ൻ്റെ ബെൽറ്റ് എങ്ങനെ മാറാം എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. അപ്പോൾ AC-യുടെ ബെൽറ്റ് മാറാനായിട്ട് ആൾട്ടോന് മറ്റു വണ്ടി മറ്റേ 800 എന്തില്ല, ഇതിവിടെ ഒരു പുള്ളിയുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു തരാം, ക്ലിയർ അല്ല വീഡിയോ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇതിവിടെ ഒരു പുള്ളിയുണ്ട്. ഈ പുള്ളിക്ക് ഇതിവിടെ ഒരു പുള്ളീനെ ഹോൾഡ് ചെയ്തിട്ടുള്ള ഒരു നെറ്റ് ഉണ്ട്. 14 ബോൾട്ടാണത്. ഈ 14 ബോൾട്ട് ഇവിടെ ഒരെണ്ണുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾ കണ്ടാവും, ഇവിടെ ഒരു 14 ബോൾട്ട് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ബെൽറ്റ് ഊരെടുക്കാനാണ് ഈ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു 14 റിംഗ് സ്പാനർ എടുത്തിട്ട് ഞാൻ ഈ ബോൾട്ട് ആദ്യം ലൂസ് ചെയ്യാൻ പോകുന്നു. ഇത് ഞാൻ ഓൾറെഡി ലൂസ് ചെയ്ത് വെച്ചാറാണ് ഇങ്ങനെ ലൂസ് ആവണത്, അല്ലെങ്കിൽ ഇതൊരു എളുപ്പമുള്ള പ്രൊസീജിയർ അല്ല കേട്ടോ. അത് ആദ്യം തന്നെ പറയട്ടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഞാൻ ഉപയോഗിക്കുന്ന ടൂളിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ട ഒരു 14 ബോക്സ്, അത് കഴിഞ്ഞ് ഒരു യൂണേഴ്സിൽ ഒരു 5 ഇഞ്ച്, ഒരു 10 ഇഞ്ച്, ഇത്രയും ടൂൾസ് എടുത്തിട്ട് ഞാനത് ഈ ഹോള് കൂടി ഇടാൻ പോകണം. ഈ ഹോള് കൂടി ഇട്ടിട്ട് നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു 14 ബോൾട്ട്, ഈ ബോൾട്ടിനെ ഞാൻ ലൂസ് ചെയ്യാൻ പോകണം. ഇത് ഞാൻ ലൂസ് ചെയ്യും തോറും നിലവിൽ എന്തുണ്ടാവുക വെച്ചിങ്ങ ആ പുള്ളി ബെൽറ്റിനെ ലൂസാക്കി കൊടുക്കും. അപ്പം ഇനി ഇത് 2 കൈയിലാണ്ട് നടക്കില്ല, കാരണം ഒരു കൈ അവിടെ വെക്കണം, അതായത് അതിൻ്റെ അടുത്ത് വെക്കണം. നോക്കട്ടെ, 2 കൈയിലാണ്ട് നടക്കേണ്ടതുകൊണ്ട് ചില സമയത്ത് ആ ബോൾട്ടും പിടിക്കില്ല. അപ്പോൾ അതിങ്ങനെ ലൂസാക്കും തോറും നമ്മുടെ ബെൽറ്റ് ഇങ്ങനെ ലൂസായി വരും. അപ്പോൾ ഞാൻ അന്ന് കൈ കൊണ്ട് 2 കൈ കൊണ്ടൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ, അല്ലാണ്ട് നടക്കില്ല. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ 14 ബോക്സ് ഊരിയിട്ട്, എൻ്റെ ലോങ് ബോക്സ് ഉണ്ട് കേട്ടോ, ആ ലോങ് ബോക്സ് ഇട്ടിട്ട് ഞാൻ ഊരിയിട്ട് ഇപ്പോൾ ഈ സാധനം ലൂസാക്കാൻ പോണേ. ലൂസാക്കും തോറും ഈ ബിൽത്തെ ബെൽറ്റ് കണ്ട, ബെൽറ്റ് ലൂസായിട്ട് വരുന്നുണ്ട്. ഈ ബെൽറ്റ് എന്നിട്ട് കുറച്ചും കൂടി ലൂസാക്കിയിട്ട്, അതായത് പുതിയ ബെൽറ്റ് ഇടുമ്പോൾ നല്ല ലൂസാവണം. അതെല്ലാം ചെയ്യും. പുതിയ ബെൽറ്റ് ഇട്ട സാധനം ഭയങ്കര ടൈറ്റ് ആവും. അപ്പോൾ കുറച്ചും കൂടി ലൂസാക്കി സാധനം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഇട കൂടെ നോക്കിക്കോട്ടെ, ഇത് താന്ന് പോകുന്നുണ്ട്. ഇത് വേണ്ട, ഇതവിടെയാണ് സാധനം ഇരിക്കുന്നത്. ഇത് താന്നിട്ട് ഞാനിത് ലൂസാക്കും തോറും ഇത് താന്ന് പോകുന്നുണ്ട്. ആ പുള്ളി ബെൽറ്റിനെ പിടിച്ചിട്ട് ടൈറ്റ് ആക്കണത് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ലൂസായി ഇത് ടൈറ്റ്, അതായത് ഇതിപ്പോൾ മാറ്റാനാണ് ഞാൻ ഈ പ്രൊസീജിയർ ചെയ്യണത്. ഇതേ പ്രൊസീജിയർ തന്നെയാണ് ഇത് മറ്റേ ബെൽറ്റ് ടൈറ്റ് ചെയ്യാനും ചെയ്യുക. അപ്പോൾ അത് ലൂസാക്കിയിട്ട് മറ്റേ സെൻട്രലത്തെ ബോൾട്ട് ലൂസാക്കിയിട്ട് ഈ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ബെൽറ്റിന് നിശ്ചിത ടൈറ്റ് ആയി കഴിഞ്ഞാൽ നിർത്തും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഈ ബെൽറ്റ് മാറാനുണ്ടായ സാഹചര്യം ഞാൻ കാണിച്ചു തരാം. ഈ ബെൽറ്റ് വേണ്ട, ഇങ്ങനെ വെട്ട് വന്നിട്ട് ബെൽറ്റ് ഏകദേശം അവസ്ഥ ഉണ്ടോ ബെൽറ്റിൻ്റെ. അപ്പോൾ അത് കാരണം ഞാൻ പുതിയ ഒരു ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് പുതിയ ബെൽറ്റ് കേട്ടോ. ഇപ്പോൾ നമുക്ക് പുതിയ ബെൽറ്റ് ഇതുകൂടെ അങ്ങോട്ട് കയറ്റി കൊടുക്കാം. പുതിയ ബെൽറ്റ് കയറ്റി കൊടുക്കാം. ആദ്യം പുള്ളിയും ഇട്ടു, എഞ്ചിൻ പുള്ളിയും ഇട്ടിട്ട് നമുക്ക് ഈ സാധനം ഈ പുള്ളിയും ഈ AC-യുടെ പുള്ളിമിലേക്കും കയറ്റണം. AC-യുടെ പുള്ളിമിലേക്ക് പതുക്കെ കയറ്റാട്ടോ. ഫുള്ളായിട്ട് കറക്റ്റായിട്ട് കയറിയോ നോക്കിയിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അതെല്ലാം ചിക്കൻ എന്താണെന്നറിയോ, കറക്റ്റ് എല്ലാ പൊസിഷനും കറക്റ്റ് തന്നെയാണോ എന്ന് നോക്കിയിട്ട് വേണം ടൈറ്റ് ചെയ്യാനായിട്ട്. അത് ടൈറ്റ് ചെയ്തിട്ട് അതെല്ലാം ചിങ്ങ ഇതിന് ഒരു വെട്ടുകൾ കണ്ട, വെട്ടുകൾ റോങ് ആയിട്ടാണ് കയറിയിരുന്നെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത വശം ആ ബെൽറ്റ് പൊട്ടും. ബെൽറ്റ് പൊട്ടാന്ന് പറഞ്ഞാൽ ആ ഗാഡിയിൽ കറക്റ്റായിട്ട് കയറിയില്ലെങ്കിൽ ആ സാധനം കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ശേഷം ആ ബെൽറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്യണത് കണ്ടോ, ഓൾറെഡി ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ആ പുള്ളി നമ്മൾ ലൂസ് ചെയ്ത പുള്ളിയില്ലേ, ആ ലൂസ് ചെയ്ത പുള്ളീനെ ഞാൻ പിടിച്ചിട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ ആ സെൻട്രലത്തെ പുള്ളി ഇങ്ങോട്ട് കയറിയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതേ കണ്ട,
ഇത് കയറി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ബോൾട്ട് ഞാൻ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ടെൻഷൻ ആയി കഴിഞ്ഞാൽ ഈ ബോൾട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കേട്ടുകളെ ഞാൻ ടെൻഷൻ നോക്കിയപ്പോഴേ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി മറ്റേ ബോൾട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ബോൾട്ട്, ആ പറഞ്ഞ ബോൾട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഈ സൈഡ് കൂടെ ഞാൻ ഇട്ടു, എൻ്റെ ടൂൾ ഇട്ടിട്ട് ടൈറ്റിങ് പൊസിഷനിലേക്ക് ഇട്ടണം കേട്ടോ. ഞാൻ ടൈറ്റിങ് പൊസിഷനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഫുൾ ടൈറ്റ് ചെയ്യാം കേട്ടോ, കാരണം ഫുൾ ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ലൂസായിക്കൊണ്ടിരിക്കും. അതിന് 2 കൈ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കൈ ഉപയോഗിക്കാൻ പോകുന്നു. അപ്പോൾ മച്ചന്മാരെ AC ബെൽറ്റ് സെറ്റായി. ഇനി നമുക്ക് ആ വാട്ടർ പമ്പ് ബെൽറ്റ് ഉണ്ടോ, ഇതിവിടെ അങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ആടി കളിക്കുക, ലൂസാണ്. അപ്പോൾ വാട്ടർ പമ്പ് ബെൽറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യണം. വാട്ടർ പമ്പ് ബെൽറ്റ് ടൈറ്റ് ചെയ്യാനായിട്ട് ആൾട്ടർനേറ്റർ വാട്ടർ പമ്പ് ഒക്കെ കൂടിയിട്ടൊരു ബെൽറ്റാണ്. അപ്പോൾ ഇതേക്കണ്ട അഡ്ജസ്റ്റ്മെൻറ്റ്, വാട്ടർ പമ്പ് ബെൽറ്റ് ടൈറ്റ് ചെയ്യണം, അതിൻ്റെ ആൾട്ടർനേറ്റർ ബെൽറ്റ് ടൈറ്റ് ചെയ്യേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ് ഇത് ഇവിടെയാണ് കേട്ടോ. ഈ 12ൻ്റെ ബോൾട്ടാണ് കേട്ടോ. ഈ 12ൻ്റെ ബോൾട്ട് നമുക്ക് ലൂസ് ചെയ്യാം. ഇവൻ ചെറുക്കിയാണ്, 2 കൈയിലുണ്ട് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ചെറുക്കിയാണ്. ഞാൻ 2 കൈ ഉപയോഗിക്കാം പോട്ടെ. ഞാൻ ആ ബോൾട്ട് ലൂസ് ചെയ്തിട്ട് ഇവിടെ ഈ ഗ്യാപ്പിൽ ഒരു ആൾട്ടർനേറ്ററിൻ്റെ എൻജിൻ്റെയും ഗ്യാപ്പിൽ ഒരു റോഡ് ഇറക്കിയിട്ട് ആൾട്ടർനേറ്ററെ ഞാൻ അങ്ങോട്ട് നിലവിൽ തള്ളിയിട്ടാ കണ്ടോ, അങ്ങോട്ട് നിലവിൽ തള്ളി. ഇനി ഞാൻ ആവശ്യമുള്ള ടൈറ്റ് ആണോ എന്ന് നോക്കി, അടിവാതിന്ന് പിടിച്ചിട്ട് ആവശ്യമുള്ള ടൈറ്റ് ആണോ എന്ന് നോക്കി ശേഷം ഞാൻ ആ ബോൾട്ട് ആൾട്ടർനേറ്ററിൻ്റെ ഞാൻ അഴിച്ച് ലൂസ് ചെയ്ത ബോൾട്ട് ടൈറ്റ് ആക്കാൻ പോകണം. ഇതോട് കൂടിയിട്ട് ആൾട്ടർനേറ്ററിൻ്റെ ആൾട്ടർനേറ്ററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, ബോൾട്ടിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ബെൽറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ AC ബെൽറ്റും ആൾട്ടർനേറ്റർ ബെൽറ്റും എങ്ങനെയാണ് ഇതിപ്പോൾ മാറാനാണെന്ന് വെച്ചെങ്കിൽ ഈ സാധനം ഇങ്ങോട്ട് നീക്കിയിട്ട് ലൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഇത് ലൂസാകും. ബെൽറ്റ് ഇതുകൂടെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മാറുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെച്ചോ. ഇത് ടൈറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ മാറണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് തിരിച്ച് ഇങ്ങോട്ട് ലൂസാക്കിയിട്ട് ഓപ്പോസിറ്റ് സൈഡ് ഈ ബോൾട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് ബെൽറ്റ് ഊരി കഴിഞ്ഞിട്ട് ബെൽറ്റ് ഇട്ടിട്ട് അതേപോലെ തന്നെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ആൾട്ടോൻ്റെ വാഗണർ അങ്ങനത്തെ വണ്ടികളുടെ ആൾട്ടർനേറ്റർ ബെൽറ്റ് AC ബെൽറ്റ് അഴിക്കുക, മാറുക. സ്വന്തമായിട്ട് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം നമ്മുടെ ആ സൗണ്ട് മാറി വന്നു കേട്ടോ. സൗണ്ട് അടിപൊളിയായിട്ട് മാറിയിട്ടാ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ചാൽ കൊടുക്കുക. അപ്പോൾ ശരി കേട്ടോ.